ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന നല്ലൊരു നാടൻ കറിയാണ്. പണ്ട് കാലം തൊട്ട് നമ്മളുണ്ടാക്കുന്ന ചക്കക്കുരു മുരിങ്ങയ്ക്ക മാങ്ങായിട്ട് കൂട്ടാണ്. നമുക്കതിന് തന്നെ ആദ്യം ഒരു ചട്ടി എടുക്കാം. അതിലേക്ക് കുറേ നമ്മുടെ ആവശ്യത്തിന് ചക്കക്കുരു ഇട്ട് കൊടുക്കാം. അതിൻ്റെ ബ്രൗൺ കളറൊന്നും ഇപ്പം കളയാൻ പാടില്ലെന്നാണ് പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും മാങ്ങായും ചെറുതായിട്ട് അരിഞ്ഞ് നമുക്കിട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം കുറച്ച് അത് വേകാൻ വേണ്ടി മാത്രം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമുക്കിത് ഒരു അടപ്പ് കൊണ്ട് അടച്ച് വെച്ച് വേവിക്കാം. ചക്കക്കുരു ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഇതിവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുരിങ്ങയ്ക്ക കീറി വെച്ചിരിക്കുന്നത് കൂടെ ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതും നമുക്ക് വേകാനായിട്ട് മാറ്റി വെക്കാം. ഒരു 10 മിനിറ്റ് നമുക്ക് വേകാൻ വെക്കാം. അത് വെന്ത് വരുമ്പോഴത്തേക്കിന് നമുക്ക് പച്ച തേങ്ങ ഉണ്ടല്ലോ, ഞാനിവിടെ ജീരകം അങ്ങനെ മറ്റുള്ള ഒന്നും അരയ്ക്കുന്നില്ല, തേങ്ങ മാത്രമേ അരയ്ക്കുന്നുള്ളൂ. ആ തേങ്ങ അരച്ചതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കുക. ആവശ്യത്തിന് വെള്ളവും ഒഴിക്കാം. ഇത് കൂടുതൽ തിളപ്പിക്കുകയൊന്നും വേണ്ട, ഒരു ചെറിയ തിള വന്നാൽ മതി. ചെറിയൊരു തിള വന്നിട്ടുണ്ട്. നമുക്കിത് ഓഫാക്കി വെക്കാം. താളിപ്പും കൂടെ ഇട്ട് കൊടുക്കാം. തിള വന്നിട്ട് ചെറിയൊരു തിള വന്നിട്ടുണ്ട്. നമുക്ക് ഓഫാക്കാം. ഒരു അടിപൊളി കറിയാണ്. പണ്ട് കാലം തൊട്ട് എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും പണ്ട് കാലം മുതലേ ഉള്ളൊരു ഫേമസ് ആയിട്ടുള്ളൊരു കറി ഇത്. അതിലേക്ക് നമുക്ക് ഒരു പാൻ എടുത്ത് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. കടുകിട്ട് പൊട്ടി വരുമ്പോൾ നമുക്ക് എന്താണോ ഇഷ്ടമുള്ളത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കറിവേപ്പില മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇതിൻ്റെ കൂടെ ചുവന്നുള്ളിയോ വറ്റൽമുളകോ ഒക്കെ ഇട്ട് കൊടുക്കാമേ. കറിവേപ്പിലയും കൂടി ഇട്ട് താളിച്ച് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി കറി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കുക.